നമസ്കാരം. തായ്ലൻഡിൽ 200 വർഷത്തിനിടെയുണ്ടായ അതിശക്തമായ ഭൂചലനത്തിൽ 150-ലേറെ പേർ മരിച്ചതായി സ്ഥിരീകരിച്ചു. 1000-ലേറെ പേർ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട് മരിച്ചതായി അനൌദ്യോഗിക റിപ്പോർട്ടുകളുമുണ്ട്. മ്യാൻമറിലെ മാൻഡ്ലയിൽ 144 പേർ മരിച്ചതായി സ്ഥിരീകരിച്ചു. 732 പേർക്ക് പരിക്കേറ്റു. 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:50 മ്യാൻമറിലുണ്ടായത്. അതിന് പിന്നാലെ 6.8 തീവ്രത രേഖപ്പെടുത്തിയ മറ്റൊരു ഭൂചലനമുണ്ടായെന്നും റിപ്പോർട്ടുകളുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേയുടെ കണക്ക് പ്രകാരം മാൻഡ്ലയിൽ നിന്നും 17.2 കിലോമീറ്റർ അകലെയുള്ള നഗരമാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ഭൂകമ്പത്തിന് പിന്നാലെ മ്യാൻമറിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. സൈനിക ഭരണമുള്ള മ്യാൻമറിലെ പൂർണ്ണ വിവരങ്ങൾ ലഭ്യമല്ല. കഠിനമായി പ്രഹരമേറ്റ സ്ഥലങ്ങളിൽ രക്തത്തിന്റെ ആവശ്യമുണ്ടെന്നും മ്യാൻമർ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ബാങ്കോക്കിലെ നിർമ്മാണത്തിലിരുന്ന ബഹുനില കെട്ടിടം തകർന്ന് 8 പേർ മരിച്ചതായി തായ് സർക്കാർ സ്ഥിരീകരിച്ചിരുന്നു. 1839-ലെ അവ ഭൂകമ്പത്തിനു ശേഷം ഉണ്ടാകുന്ന ഏറ്റവും ശക്തമായ ഭൂചലനമാണ് ഉണ്ടായതെന്നാണ് ഭൗമശാസ്ത്രജ്ഞർ പറയുന്നത്. 2004-ൽ തായ്ലൻഡിലുണ്ടായ ബോക്സിംഗ് ഡേ സുനാമി ഇതുവരെയുള്ളതിൽ ഏറ്റവും തീവ്രതയേറിയ മൂന്നാമത്തെ ഭൂകമ്പ ഫലമാണ് ഉണ്ടാക്കിയത്. 9.25 തീവ്രതയാണ് അന്ന് രേഖപ്പെടുത്തിയത്. സമുദ്രാന്തരഭാഗത്ത് ഉണ്ടായ ഭൂചലനത്തെ തുടർന്നുണ്ടായ സുനാമി ഇന്തോനേഷ്യ അടക്കം നിരവധി രാജ്യങ്ങളിൽ 2,30,000 പേരുടെ ജീവനെടുത്തതിന് പുറമെ കടുത്ത നാശനഷ്ടവും വരുത്തിവെച്ചിരുന്നു. മ്യാൻമറിൽ മരണസംഖ്യ ഏറുമെന്ന് സൈനിക സർക്കാരിന്റെ തലവൻ സീനിയർ ജനറൽ മിൻ ആങ് ഹെലയിങ് ടെലിവിഷനിൽ അറിയിച്ചു. മൊത്തം മരണസംഖ്യ 10,000-നും 1,00,000-നും ഇടയിലാകുമെന്നാണ് US ജിയോളജിക്കൽ സർവേ പേജ് ഓഫ് ഫോക്കാസ്റ്റ് പറയുന്നത്. അതേസമയം ഭൂചലനമുണ്ടായ മ്യാൻമറിലേക്ക് സഹായം എത്തിക്കാൻ ഇന്ത്യ ഒരുങ്ങി. ശനിയാഴ്ചയോടെ ഒരു സൈനിക ഗതാഗത വിമാനത്തിൽ ഏകദേശം 15 ടൺ ദുരിതാശ്വാസ വസ്തുക്കൾ മ്യാൻമറിലേക്ക് അയക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഹിൻഡൻ വ്യോമസേനാ സ്റ്റേഷനിൽ നിന്നും ഇന്ത്യൻ വ്യോമസേനയുടെ C-130J വിമാനമാണ് ഇതിന് അയക്കുന്നതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ടെന്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, പുതപ്പുകൾ, റെഡി ടു ഈറ്റ് ഭക്ഷണം, വാട്ടർ പ്യൂരിഫയറുകൾ, സോളാർ ലാമ്പുകൾ, ജനറേറ്റർ സെറ്റുകൾ, അവശ്യമരുന്നുകൾ തുടങ്ങിയ സാധനങ്ങളാണ് അയക്കുക. തായ്ലൻഡിലെ ഇന്ത്യൻ എംബസി ഹെൽപ്പ് ലൈൻ നേരത്തെ തുറന്നിരുന്നു. തായ്ലൻഡിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ +66 6188 19218 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്നും എംബസി അറിയിച്ചു. ബാങ്കോക്ക് എംബസിയിലെയും ചിയാങ്മയിലെയും ഇന്ത്യൻ കൗൺസിലേറ്റിലെയും ജീവനക്കാർ സുരക്ഷിതരാണെന്നും എംബസി എക്സിൽ പോസ്റ്റ് ചെയ്ത അറിയിപ്പിൽ പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ മ്യാൻമറിന് സഹായം എത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ 150-ഓളം പേരാണ് ഭൂചലനത്തിൽ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. മ്യാൻമറിലും അയൽരാജ്യമായ തായ്ലൻഡിലും ഉണ്ടായ ശക്തമായ ഭൂചലനത്തിൽ നിരവധി പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. മ്യാൻമറിൽ 150-ലേറെ പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. രാജ്യത്ത് വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. പാലങ്ങളും കെട്ടിടങ്ങളും തകർന്നു. തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിലും വലിയ നാശനഷ്ടങ്ങളുണ്ട്. നിർമ്മാണത്തിൽ നിന്ന് ബഹുനില കെട്ടിടം തകർന്നു വീണ് നിരവധി തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. 2 രാജ്യങ്ങളിലും സർക്കാരുകൾ അടിയന്തര അവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മ്യാൻമറിൽ അടിസ്ഥാന സൗകര്യങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ കണക്കാക്കി വരുന്നേയുള്ളൂ. അതേസമയം വലിയ അണക്കെട്ടുകൾ പൊട്ടി പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകാൻ സാധ്യതയുണ്ടെന്ന് റെഡ് ക്രോസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ബാങ്കോക്കിൽ നിർമ്മാണത്തിലിരിക്കുന്ന 30 നിലകളുള്ള ബഹുനില കെട്ടിടം തകർന്നു വീണ് കുറഞ്ഞത് 3 പേർ മരിച്ചതായാണ് വിവരം. എന്തായാലും മ്യാൻമർ അതിഭീകരമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ത്യ പൂർണ്ണമായ സഹായത്തിനും സജ്ജമായി കഴിഞ്ഞു.